മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് അച്ചപ്പമാണ്. അരി കൊണ്ടുള്ള അച്ചപ്പമാണ് ഉണ്ടാക്കുന്നത്. ഇതിനു വേണ്ടി 1 കിലോ അരിയാണ് എടുത്തിരിക്കുന്നത്. 1 കിലോ പച്ചരിയാണ് ഞാൻ പൊടിച്ചിരിക്കുന്നത്. അതിനു വേണ്ടി ചേർക്കാൻ 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. മുട്ട മിക്സിയുടെ ജാറിലേക്കിട്ട് ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുക്കുക. 1 കിലോ അരിക്ക് 2 മുട്ടയേ ആകാവൂ. കൂടിപ്പോയാൽ നല്ലതുപോലെ അച്ചിൽ നിന്ന് ഇളകി വരത്തില്ല. ഇതുപോലെ അടിച്ചെടുക്കുക. അടുത്തതായി അച്ചപ്പത്തിന് വേണ്ട തേങ്ങാപ്പാൽ എടുക്കുകയാണ്. 1 തേങ്ങയുടെ പാലാണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത്. വെച്ച അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിലേക്ക് അടിച്ചു വെച്ച മുട്ടയും പഞ്ചസാരയും ചേർത്ത് കൊടുക്കുക. മാവ് കലക്കാനായി തേങ്ങാപ്പാൽ ഒഴിച്ചാണ് കലക്കുന്നത്. മുഴുവൻ മാവും തേങ്ങാപ്പാലിൽ തന്നെ കലക്കിയെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത്. മാവ് ഒത്തിരി കട്ടിയും ആകരുത്, ലൂസായും പോകരുത്. ഇതേ പരുവത്തിൽ കലക്കിയെടുക്കണം. കഴുകി വൃത്തിയാക്കി അരിച്ചെടുത്ത എള്ള അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലതുപോലെ എള്ളു ചേർത്ത് കലക്കി യോജിപ്പിച്ച് കുറച്ച് നേരം വെച്ചതിന് ശേഷം ചുട്ടെടുക്കാം. അച്ചപ്പം ചുട്ടെടുക്കാനായി എണ്ണയൊഴിച്ചു. അതിലേക്ക് അച്ചുമിട്ട് നല്ലതുപോലെ തിളയ്ക്കാൻ ഇടണം. ഒരിക്കലും എണ്ണയിൽ നിന്ന് മാറ്റരുത്. അച്ച് ചൂടായി നല്ലതുപോലെ വന്നിട്ടുണ്ട്. അന്നേരം മാവിലേക്ക് മുക്കി പകുതി മുക്കിയാൽ മതി. കൂടുതൽ മുങ്ങിയാൽ ഇളകി വരത്തില്ല. പകുതി മുക്കി എണ്ണയിലോട്ട് മുക്കിയതിന് ശേഷം തട്ടിക്കൊടുക്കുക. തട്ടിയതിന് ശേഷം അച്ച് അതിൽ തന്നെ ഇടണം. 2 അച്ചുള്ളത് കൊണ്ട് അടുത്ത അച്ചെടുത്ത് വീണ്ടും മുക്കി എണ്ണയിലോട്ടിടാം. പോലെ ബാക്കി മാവും ചുട്ടെടുക്കുക. അച്ച് മാവിൽ മുക്കി എണ്ണയിലോട്ട് വയ്ക്കുമ്പോൾ ഒരു 2 സെക്കൻഡ് ഒന്ന് വെച്ചതിന് ശേഷമേ കുടയാവൂ. ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ മാവ് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ലൈറ്റ് ബ്രൗൺ ആകുമ്പോൾ കോരിയെടുക്കുക.
അച്ചപ്പം എല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല കറുമുറാന്നിരിക്കും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.